हरिओम। ओम सहनावतु सहनौ भुनक्तु सह वीर्यं करवावहै तेजस्विनावधीतमस्तु मा विद्विषावहै। ओम शांति शांति शांति। शांताकारं भुजगशयनं पद्मनाभं सुरेशं विश्वाधारं गगनसदृशं मेघवर्णं शुभंगं लक्ष्मीकांतं कमलनयनं योगिहृद्यानगम्यं वंदे विष्णुं भवभयहरं सर्वलोकैकनाथं। 13ഉം 14ഉം അല്ല സോറി 14ഉം 15ഉം ശ്ലോകം തന്നെയല്ല, 14ഉം 15ഉം സർവഗ സർവഗ സർവവിദ്ഭാനുർ വിക്ഷ്വക്സേനോ ജനാർദ്ദന വേദോ വേദവിദവ്യംഗോ വേദംഗോ വേദവിത്കവി ലോകാധ്യക്ഷ സുരാധ്യക്ഷോ धर्माध्यक्ष कृताकृत चतुरात्मा चतुर्व्यूह चतुर्दंष्ट्रश्च दुर्भुज। ഇന്ന് നമ്മൾ എടുക്കുന്ന നാമം 132-ാമത്തെ കവി. കവി എന്ന് പറഞ്ഞാൽ റവല്യൂഷണറി തിങ്കർ, ക്രാന്തദർശി എന്നൊക്കെ പറയില്ലേ, ദീർഘവീക്ഷണം. ദീർഘവീക്ഷണം മാത്രമല്ല, സാധാരണക്കാർക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ കണ്ട് അത് കാണാൻ പറ്റാത്തവർക്ക് ആവുന്നതും മനസ്സിലാക്കത്തക്ക രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നവനാണ് കവി എന്ന് പറയുന്നത്. സർവജ്ഞൻ, സർവപദാർത്ഥജ്ഞാനി എന്നൊക്കെ പറയാം. അപ്പോൾ കവിത എഴുതുമ്പോൾ കവികൾ എഴുതുന്ന വിഷയത്തെക്കുറിച്ചോ അറിവുണ്ട് എന്നല്ലാണ്ട് അത് കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോൾ കാളിദാസൻ്റെ കുമാരസംഭവത്തിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം കൊള്ളും ആ ഹിമാലയത്തിൻ്റെ വർണ്ണന വായിച്ചു നോക്കുമ്പോൾ. വർണ്ണന വായിച്ചു നോക്കുക വെച്ചെങ്കിൽ അതിൻ്റെ ആത്മീയ തലത്തിൽ നിന്നിട്ടല്ല ഞാൻ പറയുന്നത്, അത് വേറെ, അത് ഒരു അനുഭൂതി നമുക്ക് വേറെ കിട്ടും. ഇത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു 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 അനുഭൂതിയാണ് നമുക്ക് കിട്ടുന്നത് കാളിദാസൻ്റെ കുമാരസംഭവത്തിലെ ഹിമാലയ വർണ്ണന കാണുമ്പോൾ. അതായത് എത്ര അടി പൊക്കം പോയാലാണ്, പൊക്കം പോയി കഴിഞ്ഞാൽ, ഓരോരോ 1000 അടി 2000 അടിയൊക്കെ പൊക്കം പോയി കഴിഞ്ഞാൽ അതാത് തലത്തിലനുസരിച്ച് അവിടെ വളരുന്ന ചെടികൾ ഏതൊക്കെയാണ്, അവിടെ കാണുന്ന മൃഗാദികൾ ഏതൊക്കെയാണ്, അവിടുത്തെ അന്തരീക്ഷം എന്താണ്, താഴത്തുള്ളതിനേക്കാളും തണുപ്പ് എത്ര കൂടുതലുണ്ട് എന്നൊക്കെ വർണ്ണിച്ചു നോക്കുമ്പോൾ നമുക്കിത് എന്താണ്, ഇത് ശാസ്ത്രമാണോ കവിതയാണോ ഏത് യുഗ ഏത് കാലത്ത് എഴുതിയ കവിത എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ കാളിദാസൻ അദ്ദേഹത്തിൻ്റെ ഗ്രഹത്തിലിരുന്നിട്ട് എഴുതുന്ന കുമാരസംഭവം, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലിരുന്ന് എഴുതുന്ന കുമാരസംഭവം അദ്ദേഹം ഹിമാലയം കണ്ടിട്ട് എഴുതുന്നതാണോ, അത് കാണാണ്ട് അങ്ങനെ എഴുതാൻ പറ്റുമോ? അതുകൊണ്ടാണ് അവരെ ക്രാന്തദർശി എന്ന് പറയുന്നത്. ലോകത്തിലുള്ള എല്ലാ വ്യവസ്ഥകളെക്കുറിച്ചും അവർക്കറിയാം. എന്തെവിടെ നടക്കുന്നുണ്ടോ അതിനെക്കുറിച്ച് അവർക്ക് ഒരു എന്താ പറയുക, ഒരു ഇൻട്യൂഷൻ എന്നൊക്കെ വേണം പറയാൻ. അവർ പറയുന്നതൊക്കെ കവിവാക്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ശരിക്കുള്ള കവിയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന കവിവാക്യങ്ങളൊക്കെ സിദ്ധാന്തങ്ങളാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, പോയറ്റ്സ് ആർ ദി അൺഎക്നോളജ്ഡ് ലെജിസ്ലേറ്റേഴ്സ് ഓഫ് ദ വേൾഡ്. പോയറ്റ്സ് ആർ ദി അൺഎക്നോളജ്ഡ് ലെജിസ്ലേറ്റേഴ്സ് ഓഫ് ദ വേൾഡ്. അപ്രഖ്യാപിതമായ നിയമ നിർമ്മാതാക്കളാണ് കവികൾ എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പോൾ അവർ കാന്തദർശി, സർവജ്ഞൻ, സർവപദാർത്ഥജ്ഞാനി, നമ്മൾ കണ്ട നാമങ്ങളിലൊക്കെ ഇതുണ്ട്, സർവദർശന, സർവക എന്നൊക്കെ നമ്മൾ നാമം പഠിച്ചിട്ടുണ്ടല്ലോ ഇതുവരെ, നമ്മൾ പരിചയപ്പെട്ട നാമങ്ങൾ അതൊക്കെ, സർവദർശന, സർവക എന്നൊക്കെ.
അപ്പൊ ഈ നാമങ്ങളിൽ നിന്ന് ഭഗവാൻ ത്രിലോകങ്ങളിൽ ഉണ്ടാക്കുന്ന സ്ഥിതിഗതികൾ മുഴുവൻ നേരിട്ടറിയുന്നവനും ഈ മൂന്ന് ലോകത്തിലും എന്തെല്ലാം സ്ഥിതിഗതികളാണ് ഉണ്ടാകുന്നത്, വ്യതിയാനങ്ങളാണ് ഉണ്ടാകുന്നത്, അതെല്ലാം അദ്ദേഹം നേരിട്ടറിയുന്നവനും മാത്രമല്ല സർവവ്യാപിയായി എല്ലാ സ്ഥലത്തും സാന്നിധ്യം പ്രകടമാക്കുന്നവനും ആകുന്നു. അത് നമ്മൾ മനസ്സിലാക്കിയല്ലോ ഈ നാമങ്ങളെ കൊണ്ട്. അപ്പോൾ അറിയാത്ത സബ്ജക്റ്റോ അറിയാത്ത വിഷയമോ അറിയാത്തൊരു സംഗതിയോ ഇല്ല ഭഗവാനെ നടത്തുന്നത്. അതുകൊണ്ടാണ് കവി എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കാൻ കാരണം. ക്രാന്തദർശി സർവജ്ഞൻ. മഹാമേധാവി, എല്ലാറ്റിൻ്റെയും പൂർവസ്ഥിതി അറിയുന്നവൻ, അതൊക്കെയാണല്ലോ ഭഗവാന്റെ പ്രത്യേകതകൾ. മഹാമേധാവിയാണ്, ജ്ഞാനിയാണ്, എല്ലാറ്റിൻ്റെയും പൂർവസ്ഥിതി അറിയാം. നമുക്ക് നമ്മുടെ പൂർവസ്ഥിതി അറിയോ? അറിയില്ല. ഭഗവാൻ അതറിയാം. ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് മുഴുവൻ കാര്യങ്ങളും, ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് പരിമിതികളുണ്ട്. അപ്പം ആ ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് മുഴുവൻ കാര്യങ്ങളും അറിയാൻ കഴിയാതെ വരുമ്പോൾ കവി അതിനെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അറിയുന്നു. നേരത്തെ പറഞ്ഞില്ലേ കാളിദാസിൻ്റെ കാര്യം, ജ്ഞാനേന്ദ്രിയം കൊണ്ട്, കണ്ണുകൊണ്ട് അദ്ദേഹത്തിന് ഹിമാലയം കണ്ടിട്ട് എഴുതാൻ പറ്റുന്നതല്ലോ. ഓരോ 1000 അടി മേപ്പെട്ട് പോയിട്ട് അവിടെ നിന്ന് തമ്പടിച്ചിട്ട് അവിടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്തരീക്ഷമൊക്കെ എങ്ങനെയാണെന്ന് കണ്ട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എഴുതാൻ പറ്റില്ലല്ലോ. ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് ആ ഹിമാലയത്തിലെ എന്താ പറയുക സ്ഥിതിഗതികളൊന്നും ഗോചരമല്ലല്ലോ. അപ്പം പിന്നെ എങ്ങനെയാണ് അദ്ദേഹം എഴുതിയത്? അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട്. ഭഗവാനും അങ്ങനെയൊക്കെയാണ്, അദ്ദേഹത്തിൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ടാണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ദിവ്യദൃഷ്ടി എന്ന് വേണമെങ്കിൽ പറയാം, ജ്ഞാനദൃഷ്ടി ദിവ്യദൃഷ്ടി എന്നൊക്കെ പറയാം. കവീർ മനീഷി പരിഭൂ സ്വയംഭൂ എന്ന് ഈശാവാസ്യത്തിൽ പറയുന്നുണ്ട് ഉപനിഷത്തിൽ. കവീർ മനീഷി പരിഭൂ സ്വയംഭൂ. കവീർ എന്ന് വെച്ചാൽ ക്രാന്തദർശി, നമ്മൾ പറഞ്ഞില്ലേ ക്രാന്തദർശി. കവി എന്നുള്ള വാക്ക് ഇവിടെ ഉപനിഷത്തിൽ ഉപയോഗിക്കുന്നുണ്ട് ബ്രഹ്മത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ മഹർഷിമാരെ കൊടുക്കുന്ന എന്താ പറയുക വിവരണമാണ് ഭഗവാന്റെ. കവിർ മനീഷി പരിഭൂ സ്വയംഭൂ ഒക്കെയാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ ക്രാന്തദർശി സർവജ്ഞൻ, എല്ലാറ്റിനും ഉപരിയായിട്ടുള്ളവൻ കവിർ മനീഷാം പരിഭൂ, എല്ലാറ്റിനും ഉയർന്നിരിക്കുന്നവൻ സ്വയംഭൂ, തന്നെ താൻ ഉണ്ടായവൻ ആകുന്നു ഭഗവാൻ എന്നാണ് ഈശാവാസ്യ ഉപനിഷത്തിൽ പ്രഖ്യാപിക്കുന്നത്. മനസ്സിലായി? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ ഉപനിഷത്ത് വാക്യങ്ങളാണ്. ഇതെല്ലാം ഭഗവത്ഗീതയിൽ നമുക്ക് കാണാം ഈ പ്രയോഗം 8-ാം അധ്യായത്തിൽ. കവിം പുരാണാമനുശാസിതാരം അണോരണീയാം സമനുസ്മരജ്യ സർവസ്യ ധാതാരം അവിചിന്ത്യ രൂപം ആദിത്യവർണം തമസ പരസ്താദ്. 8-ാം അധ്യായത്തിലെ അക്ഷരബ്രഹ്മ യോഗം, അക്ഷരബ്രഹ്മത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ, പരബ്രഹ്മത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ വിഷ്ണു പറയുന്നതാണ്. കവിം പുരാണാം അനുശാസിതാരം, കവി സർവജ്ഞൻ പുരാതനൻ. പുരാതനൻ എന്ന് വെച്ചാൽ, പുരാതനൻ എന്ന് വെച്ചാൽ നൂതനൻ എന്നർത്ഥമുണ്ട്. ചിരപുരാതനും നിത്യനൂതനും, എറ്റേണൽ. പുരാണം പുരാതനം എന്ന് വെച്ചാൽ എറ്റേണൽ. അനുശാസിതാരം, സകലറ്റിനും നിയന്താവ്. അനുശാസിതാരം, അനുശാസം, ശാസന അനുശാസം, കണ്ടിന്യൂസ് ശാസനം, എല്ലാ സമയത്തും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നവൻ. ഓരോ സ്റ്റെപ്പും ഓരോ ചിന്തകളും ഓരോ ആശയങ്ങളും ഓരോ പ്രക്രിയകളും മനുഷ്യരുടെ മനോവൃത്തി, ഇതിനെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സദാസമയത്ത് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നവൻ. അദ്ദേഹത്തിൻ്റെ നിയന്ത്രണം ഇല്ലെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റില്ല, ചിന്തിക്കാനുള്ള ശക്തി പോലും നമുക്കുണ്ടാവില്ല. അപ്പോൾ കവിം പുരാണം അനുശാസിതാരം, സദാസമയത്തും ശാസിച്ചു കൊണ്ടിരിക്കുന്നു.
അണോരണിയാൻ സട്ട്ലർ ആൻഡ് ദ സട്ട്ലസ്റ്റ് ഈ നാമം നമ്മൾ കണ്ടിട്ടുണ്ട്. അതി സൂക്ഷ്മ അതിസൂക്ഷ്മത്തിനേക്കാളും സൂക്ഷ്മമായവൻ അണോരണീയാൻ. അണോരണീയാസ അനുസ്മരദ്യ സർവസ്യ ധാതാരം, സർവസ്യ ധാതാരം സകല പ്രപഞ്ചത്തിനും രക്ഷിതാവ്, സർവസ്യ ധാതാരം അചിന്ത്യരൂപം മനോബുദ്ധികൾക്ക് ഗോചരമല്ലാത്തവൻ, ആദിത്യവർണം സൂര്യൻ്റെ നിറമുള്ളവൻ, സൂര്യനെ പോലെ പ്രകാശിക്കുന്നവൻ, തമസപരസ്താ തമസിനെ അതിക്രമിച്ചവൻ. തമസിനെ അതിക്രമിച്ചു എന്ന് വെച്ചാൽ മായയെ അതിക്രമിച്ചവൻ. തമസ എന്ന് പറഞ്ഞാൽ അജ്ഞാനാണ്, അജ്ഞാനം എന്നാൽ മായയാണ്. മായയെ അതിക്രമിച്ചവൻ അനുസ്മരേദ്യ, അനുസ്മരേദ്യ എന്ന രണ്ടാമത്തെ വരിയിലുണ്ട്, അത് ഇവിടെ ചേർത്താൽ മതി. അനുസ്മരേദ്യ അവനെ ഞാൻ നമസ്കരിക്കുന്നു, ഇടവിടാതെ നമസ്കരിക്കുന്നു. അനുസ്മരേദ്യ അനുശാസിതാരെന്നോട് അനു എന്ന് പറഞ്ഞില്ലേ, അത് അനു മീൻസ് കണ്ടിന്യൂസ്. അതുപോലെ ഇവിടെ അനുസ്മരസ്യ സദാസമയത്ത് ഞാൻ അവനെ നമസ്കരിക്കുന്നു. കവിം പുരാണാമനുശാസിതാരം അണോരണീയാം സമനുസ്മരദ്യ സർവസ്യ ധാതാരമചിന്ത്യരൂപം ആദിത്യവർണം തമസപരസ്താദ്. എട്ടാം അധ്യായത്തിലാണത്, എട്ടാം അധ്യായത്തിൽ അക്ഷര ബ്രഹ്മയോഗം എന്നുള്ളതിൽ ശ്ലോകത്തിൻ്റെ നമ്പർ എനിക്ക് തോന്നുന്നു, എന്നോട് ഓർമ്മ വരുന്നില്ല. ഒരു മിനിറ്റ് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. 6-7 നൂരണീയാൻ മഹതോമഹിയാൻ പത്താ തോന്നുന്നുണ്ട്, 9-10 9-10 ഭഗവാനുവാച. നേരത്തെ തർജ്ജമയും കൂടി കേൾക്കാം നമുക്ക്. പുരാണനാഗം കവിശാസിതാവ് കവിം പുരാണാം അനുശാസിതാരം പുരാണനാഗം കവിശാസിതാവ് അണോരണീയം സമനുശ്ചരദ്യ പരാണുവേക്കാൾ അണുവേ സ്മരിച്ചോൻ, പരാണുവേക്കാൾ അണുവേ സ്മരിപ്പോൻ, പരാണുവിനേക്കാൾ അണു അവനെ സ്മരിപ്പോൻ. സർവസ്യ ധാതാരമചിന്ത്യരൂപം ധാതാവ് സർവത്തിനചിന്ത്യരൂപൻ, എല്ലാറ്റിനും ധാതാവ്, എല്ലാറ്റിനും രക്ഷകൻ. ആദിത്യവർണം തമസപരസ്താത് തമസ്സിനും മെൽ തപനാഭനേത്തോൻ, തപനാഭൻ എന്ന് വെച്ചെങ്കിൽ ആരാ തപനാഭൻ, നാഭിയിൽ തപമുള്ളവൻ, തപം മീൻസ് ചൂട്, വയറ്റിൽ ചൂടുള്ളവൻ ആരാ, സൂര്യൻ തന്നെ ആണ്. ആദിത്യവർണം തമസപരസ്ത എന്ന് പറഞ്ഞാൽ തമസ്സിനും മേൽ, തപസ്സിനപ്പുറത്ത്, തമസ്സിനപ്പുറത്ത്, തമസപരസ്താദ് തമസ്സിനപ്പുറത്ത് ആര്, ആദിത്യവർണം തപനാഭനേത്താൻ, തപനാഭൻ എന്ന് വെച്ചെങ്കിൽ ആദിത്യൻ. അപ്പോൾ ഭഗവത്ഗീതയിലും ഈ കവി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ വാക്കിനൊരു ഒരു ഒരു ഇപ്പം അത് ഉപയോഗിക്കപ്പെടുന്ന അർത്ഥത്തിൽ ശരിക്കല്ല. പുരാണങ്ങളിലും അല്ലെങ്കിൽ യോഗ ഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കവി എന്ന് പറഞ്ഞാൽ ആരാ, എന്തെങ്കിലും രണ്ടക്ഷരം കാട്ടിക്കൂട്ടി എഴുതുന്നവൻ അല്ലേ കവി. എല്ലാവരും കവികളാപ്പോ, എല്ലാവരും കവികളാണൊരു പക്ഷമോട്ടാൽ ഇല്ലായകയില്ല കവിതക്കൊടി കയ്യിലാർക്കും. എല്ലാവരുടെ കയ്യിലും ഒരു കവിതക്കൊടി ഉണ്ട്, ഞാനും കവിയെന്ന് പറഞ്ഞിട്ട് അല്ലേ. അപ്പം ആ കവി എന്ന് ഇപ്പം നമ്മൾ പറയാൻ, കവി എന്ന് പറയാനുള്ള വാക്കിൻ്റെ ഒരു ഡെറിവേഷൻ എന്താ വെച്ചാൽ, പണ്ട് ഋഷിമാരെ ആയിരുന്നു കവി എന്ന് പറയുന്നത്, കാരണം അവർ ക്രാന്തദർശികളാണ്. അമ്മഹാശയന്മാരാം മുനിമാരനുവേലം ബ്രഹ്മനിശ്ചലധ്യാനം നിർത്തി വിശ്രമിക്കുമ്പോൾ, ആ ബ്രഹ്മനിശ്ചലധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാരതവർഷത്തിലെ പൂർവരാം ഋഷീന്ദ്രന്മാർ പാരിനി അടിത്തട്ടു പാർത്തു കണ്ടറിഞ്ഞവർ യോഗൈക നിരതന്മാർ ഭോഗനുസ്പൃഹർ പരിത്യാഗ ഏകദ്രവണന്മാർ അല്ലേ വെള്ളത്തോള് പറഞ്ഞത്. അങ്ങനെയുള്ള മഹർഷിമാർ അവരുടെ യോഗ പോസ്റ്ററിൽ അവരിരുന്നും കൊണ്ട് പരബ്രഹ്മത്തിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പരബ്രഹ്മത്തിനെ അവർ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അതിനെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഇന്ദ്രിയ ഗോചരമല്ല. അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ അവനവൻ തന്നെത്താൻ ആസ്വദിക്കണം. അങ്ങനെയുള്ള പരബ്രഹ്മത്തെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഋഷിമാരെ അവരെന്ത് ചെയ്തു? തന്നെത്താൻ ആശ്രയിക്കുകയല്ല ചെയ്തത്. അവർക്ക് തോന്നി ഇത് ഞങ്ങൾ മാത്രം ആസ്വദിച്ചാൽ പോരാ, അത് എങ്ങനെയെങ്കിലും ജനതയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, ആം ആത്മയ്ക്ക് എത്തിക്കണ്ടേ ഈ സന്ദേശം. പക്ഷെ എത്തിക്കാൻ എന്താ വഴി? എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കവിതാ രൂപത്തിൽ എഴുതി കൊടുക്കുക, അവർ കാണാപ്പാഠം പഠിക്കട്ടെ. നമ്മൾ കണ്ട കാര്യങ്ങൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ പറയാൻ പറ്റുന്ന ഭാഷയിൽ നമ്മൾ പറഞ്ഞു. അങ്ങനെയെങ്കിലും നമുക്കൊരു ചാരിതാർത്ഥ്യം ഉണ്ടാവുമല്ലോ. കാരണം ഞാൻ കാരണം പല ആൾക്കാരും എന്നെ ആശ്രയിച്ചിരിക്കുന്നവരാ ശിഷ്യന്മാരെ, അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ. തന്നാൽക്കരേറേണ്ടവരെത്ര പേരോ താഴത്തുപാഴ്ചേറിലമർന്നിരിക്കേ, താനൊറ്റയിൽ ബ്രഹ്മപദം കൊതിക്കും തപോ നിധിക്കെന്തൊരു ചാരിതാർത്ഥ്യം. അവരുടെ ചിന്ത അങ്ങനെയായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ബ്രഹ്മപദം ഇങ്ങനെ ആസ്വദിച്ചിരുന്നിട്ട് ഉറുമ്പിൻ്റെ മുകളിൽ പനസാരയുടെ മുകളിൽ ഉറുമ്പിരിക്കണ പോലെ ഉറുമ്പ് ഇങ്ങനെ ആസ്വദിച്ചത് എന്താ കാര്യം? ഞാൻ മറ്റുള്ളവർക്ക് ഈ മാധുര്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അത് അവർ പകർന്ന് ഒരു കവിതാ രൂപത്തിൽ, ഇന്ന് നമ്മൾ പറയുന്ന കവിതാ രൂപത്തിൽ, അതിനെ ഓർമ്മിക്കാനും മനനം ചെയ്യാനും ധ്യാനം ചെയ്യാനുമൊക്കെ പറ്റുന്ന രൂപത്തിൽ ഒരു പ്രത്യേക രീതിയിൽ അനുഷ്ഠിപ്പോ അല്ലെങ്കിൽ ശാർദൂല ക്രീഡ വസന്ത തിലക എന്തോന്നെങ്കിലും രാഗത്തിൽ അവരാ പരബ്രഹ്മത്തെക്കുറിച്ച് പറഞ്ഞതാണ് ഉപനിഷത്തുകളിലെ വാക്യങ്ങൾ. അതുകൊണ്ട് അവരെ കവി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇപ്പോൾ എന്ത് വെച്ചെങ്കിൽ, പരബ്രഹ്മത്തിനെ കണ്ട് എഴുതുന്നതല്ല, ജ്ഞാനേന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ കണ്ട് എഴുതുന്ന കാര്യങ്ങൾ. പക്ഷെ അത് അതിനെന്തൊക്കെയോ ഒരു മീറ്ററുണ്ട്, ഒരു ചട്ടക്കൂട്ടിലൊക്കെ നിർത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കവികൾക്ക് അതൊന്നുമില്ല കേട്ടോ, അർത്ഥം തന്നെ വേണമെന്നില്ല, വാക്കുകൾക്ക് വൃത്തുമില്ല ഒന്നുമില്ല, മനസ്സിലായില്ലേ? ഒരു ഭാവമില്ല കവിതയ്ക്ക്. അങ്ങനത്തെ കവിതകളും ഉണ്ടപ്പോൾ. അപ്പോൾ അവരൊക്കെ കവി എന്ന് ഇങ്ങനെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കവി എന്നുള്ള ആ വാക്കിന് അർത്ഥം വരാൻ കാരണം. ശരിക്കും കവി എന്ന് വെച്ചാൽ ജ്ഞാനദൃഷ്ടി കൊണ്ട് കണ്ട് ആ കണ്ട അനുഭവം അവർ മറ്റുള്ളവരിൽ പകർത്താനായിട്ട്, ആ നല്ല ഉദ്ദേശത്തോടുകൂടി പകർത്താനായിട്ട് അവർക്കറിയുന്ന ഭാഷയിൽ അവർ നമ്മളായിട്ട് പങ്കുവച്ചിരുന്നു. അതാണ് കവി. ആ കവിയാണ് അപ്പോൾ നമുക്ക് പറയുന്നത് കവിയും പുരാണം എന്നൊക്കെ പറയുന്നത് ആ കവിയാണ്. അപ്പോൾ അതാണ് ഒറിജിനൽ കവി. ഇപ്പോൾ നമ്മൾ കാണുന്ന കവികൾ ഡ്യൂപ്ലിക്കേറ്റ് കവികളാണ്. അർത്ഥം വേണ്ട, പ്രാസം വേണ്ട, അക്ഷരശുദ്ധി വേണ്ട, ഒന്നും വേണ്ട. വാക്കുകൾക്കർത്ഥം വേണമെന്നുള്ള മർക്കട മുഷ്ടി വിട്ടില്ലേ എന്ന് സഞ്ജയൻ ചോദിക്കും. ഒരു വാക്കിന് ആ വാക്കിൻ്റെ അർത്ഥപ്പൊന്നും വേണ്ടെന്നേ, എനിക്ക് ഇഷ്ടമുള്ള വാക്ക് അവിടെ എഴുതാം, അർത്ഥം എന്താണെന്ന് ആൾക്കാർ വിചാരിച്ചോട്ടെ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എന്താ കവിത അല്ലേ? ജീവിതം രണ്ട് മൂന്ന് കുത്തിട്ട് ഇങ്ങനെ ഇടും, ഹാ പിന്നെയും കുത്ത്. ആസ്വാദനം, ഹാ ഇത് കവിതയാണോ? കവിത എന്ന് പറഞ്ഞാൽ ഒരു ക്രാന്തദർശി ആയിരിക്കണം. സാമാന്യക്കാർക്ക് മനസ്സിലാവാൻ പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ് കവി എന്ന് പറയുന്നത്. എനിവേ, അപ്പോൾ അതാണ് കവിം പുരാണാമനുശാസിതാരം എന്ന് പറയാൻ കാരണം കവി എന്നുള്ള നാമം ഭഗവാനുണ്ട്. അതുകൊണ്ടാണ് കവി എന്നുള്ള പേര് വരാൻ കാരണം. സർവജ്ഞൻ, ക്രാന്തദർശി, സദാ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തോട് കൂട്ടാണ് അവിടെ കവി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത നാമം ലോകാധ്യക്ഷ. 14-ാമത്തെ ശ്ലോകം ഇവിടെ കഴിഞ്ഞു കവി എന്നുള്ള വാക്കോട് കൂട്ടി. ഇനി 15-ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ നാമം ലോകാധ്യക്ഷ. ലോക വ്യവഹാരങ്ങൾക്കെല്ലാം അധ്യക്ഷൻ, ലോകാധ്യക്ഷൻ. ഭഗവാൻ ജീവാത്മാക്കളുടെ എല്ലാ ജീവജാലങ്ങളുടെയും കർമ്മങ്ങളിലും പ്രവൃത്തികളിലും ഇടപെടില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലോ പ്രവൃത്തിയിലോ ഒന്നും അദ്ദേഹം ഇടപെടില്ല. നമുക്കിഷ്ടമുള്ളത് ചെയ്യാം,
ഒരു റെസ്ട്രിക്ഷനും ഇല്ല. ഒരു സഭാ അധ്യക്ഷൻ എങ്ങനെയാണോ കാര്യപരിപാടികൾ നടത്തുവാൻ ഒരു അജണ്ട അനുസൃതമായിട്ട് സബ്ജക്റ്റ് തയ്യാറാക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള പ്രഭാഷണമോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള എന്താണ് വ്യാഖ്യാനമോ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടി ഓരോരുത്തരോട് ഓരോരുത്തരോട് പറയുന്നത്, ആ പറയുന്ന കാര്യങ്ങൾ ആ പറയുന്ന വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അനുസരിച്ച് പറയാം. നല്ലത് പറയാം, ചീത്ത പറയാം, രണ്ടും എല്ലാത്തും പറയാം ഇഷ്ടം. അതിലൊന്നും സഭാധ്യക്ഷൻ ഇടപെടില്ല. സഭാധ്യക്ഷൻ ആകപ്പാടെ എന്താ ചെയ്യുക, അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള അനുവാദം കൊടുക്കുക. ഒക്കെയാണ് പല ആൾക്കാരും വിത്ത് പെർമിഷൻ ഓഫ് ദ ചെയർ എന്നൊക്കെ പറഞ്ഞിട്ടേ, അധ്യക്ഷൻ്റെ അനുമതിയോട് കൂടിയിട്ട് ഞാൻ ഇതാ സംസാരിക്കണു എന്നൊക്കെ പറയില്ലേ. അപ്പം ആ അനുമതിയാണ് നമുക്ക് ഭഗവാൻ തരുന്നത്. അല്ലാതെ സംസാരിക്കുന്ന വിഷയം എന്താണെന്ന് ഭഗവാൻ തീരുമാനിക്കില്ല. എന്തിനെ കുറിച്ചാണ് നിനക്ക് സംസാരിക്കേണ്ടത്? വേഷം എന്താണ്? എൻ്റെ വേഷം എനിക്ക് എന്തെന്നു ഭവിപ്പത് പ്രഭു ഭവച്ചിത്തം. പിന്നെ വിശ്വപ്രിയനായി സഭയിലിരിക്കുന്ന ആളുകൾക്ക് തൻ്റെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് വിശ്വപ്രിയനായി നടനം ചെയ്യുവത വിധേയനൻ കൃത്യം. അത് തൻ്റെ താനായി തൻ്റെ പാടായി. ഭഗവാൻ അതിൽ ഇടപെടില്ല. ആ അതുപ്രകാരം തന്നെ ഓരോന്നും അതിൻ്റെ സ്വഭാവത്തിൻ്റെ പ്രേരണ അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വെറും ഒരു സാക്ഷിഭാവമായിക്കൊണ്ട് ഭഗവാൻ നിലകൊള്ളുന്നു, അത്രയേ ഉള്ളൂ. വിറ്റ്നസ്. ഞാനൊക്കെ കാണുന്നുണ്ട്, റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പക്ഷോ ഞാനൊന്നും നിങ്ങളുടെ കയ്യിൽ ഇൻ്റർഫിയർ ചെയ്യില്ല. ഇങ്ങനെ ചെയ്യാൻ തോന്നി അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യാൻ തോന്നി അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയല്ലാണ്ട് വേറെ രീതിയിലാണ് ചെയ്യാൻ തോന്നി അങ്ങനെ ചെയ്തു, എൻ്റെ ഇഷ്ടത്തിൽ അങ്ങനെ ചെയ്തു. ഐ ലീവ് ഇറ്റ് യു. ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നിനക്കുണ്ട്. ആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന് എന്താ കിട്ടുക, അതിൻ്റെ ഫലമൊക്കെ അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. കർമ്മണ്യേവ അധികാരസ്ഥേ, എനിക്ക് കർമ്മം ചെയ്യാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. സംസാരിക്കാനുള്ള അധികാരം നിനക്ക് ഞാൻ തരാം, പക്ഷെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാനീ സംസാരിച്ച് നിങ്ങൾ ആരും കേൾക്കരുത് കേട്ടോ എന്ന് പറയാനുള്ള അധികാരം നിനക്കില്ല. കർമ്മണ്യേവ അധികാരസ്ഥേ മാ ഫലേഷു. ഞാൻ വായ തുറന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ വേറൊരാൾ കേൾക്കുന്നുള്ള കാര്യം ഉറപ്പാ, അതിലെനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. സംസാരിക്കണോ വേണ്ടേ അല്ലെങ്കിൽ എന്ത് സംസാരിക്കണം അതൊക്കെ നിനക്ക് തീരുമാനിക്കാം. കർമ്മണ്യ ഏവ അധികാരസ്ഥേ, അതാണ് അതിൻ്റെ അർത്ഥം. അല്ലാണ്ട് കർമ്മം ചെയ്താൽ ഉണ്ടായിരുന്നോ, ഫലം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വെറുതെ ഇരുന്നോ? ഓഹോ, അപ്പോൾ അതാ നല്ലേ നിങ്ങളുടെ ഗീത പറയണത്. സുഖമായല്ലോ, ഒരാളെ വിളിച്ച് കാലത്ത് മുതൽ വൈകുന്നേരം വരെ പണിയെടുപ്പിച്ചിട്ട് വൈകുന്നേരം കൂലി ചോദിക്കുമ്പോൾ ഈ ശ്ലോകം ചൊല്ലിയാൽ മതിയല്ലോ. കർമ്മണ്യ അധികാരസ്ഥ മാ ഫലേഷു കഥാചനെ, കർമ്മം ചെയ്യാൻ നിനക്ക് അധികാരമല്ലോ. വില ഇതാ കൂലിയുടെ കാര്യമൊക്കെ ഞാൻ തീരുമാനിക്കും, തരണോ തരണ്ടേന്നൊക്കെ. അതിനെക്കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട, അപ്പോൾ തൽക്കാലം പൊക്കോ. അതല്ല അതിൻ്റെ അർത്ഥം. അതൊക്കെ ഈ മൂരാച്ചികളുടെ മൂരാച്ചി വ്യാഖ്യാനമാണ്, ബൂർഷ വ്യാഖ്യാനമാണ് അതൊക്കെ. അതൊക്കെ സായിപ്പ് കഥകളി കണ്ട പോലെയുള്ള വേഷം മാത്രം കണ്ടിട്ട് അർത്ഥം അറിയാണ്ട് കളിക്കുന്നവരതൊക്കെ. അപ്പോൾ സാക്ഷിഭാവത്തിലൂടെയാണ് ഭഗവാന്റെ ഇരിപ്പ് അവിടെ. പക്ഷെ എല്ലാം കാണുന്നുമുണ്ട്, എല്ലാറ്റിനും അനുമതി കൊടുക്കുന്നുമുണ്ട്. ഒരു സഭാധ്യക്ഷൻ, ഒരു ചെയർമാൻ എന്നുള്ള പോലെ അവിടെ ഇരിക്കുന്നു. 13-ാം അധ്യായത്തിൽ വളരെ വളരെ ഭംഗിയായിട്ട് ഇതിനെ വിവരിക്കുന്നുണ്ട് അല്ലേ, ഭഗവത്ഗീതയിൽ. ഉപദ്രഷ്ടാനുമന്താച ഭർത്താ ഭോക്താ മഹേശ്വര പരമാത്മേദിഹാപ്യുക്തേ ദേഹേസ്മിൻ പുരുഷ പര. ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ദേഹേ അസ്മിൻ പുരുഷ പര, ഈ ശരീരത്തിൽ ഞാൻ ഇരുന്നു കൊണ്ട് കാണുന്നവനായും ഉപദ്രഷ്ട അനുമന്താച അനുമോദിക്കുന്നവനായും അനുഗ്രഹിക്കുന്നവനായും ഈ ദേഹത്തെ ഭരിക്കുന്നവനായിട്ടും പാലനം ചെയ്യുന്നവനായിട്ടും ഉപദ്രഷ്ടാനുമന്താജ ഭർത്താ ഭോക്താ മഹേശ്വര, ഭർത്താവും ഭോക്താവുമായിട്ട് ഭരിക്കുന്നവനും പാലനം ചെയ്യുന്നവനുമായിട്ട് പരമേത്മേദിഹാപ്യുക്തേ പരമാ എന്താണ് പര ബ്രഹ്മാദികൾക്കും കൂടി ഈശ്വരനായിട്ട് പരമേത്മാദി ചെയ്യുക്തേ ദേഹസ്മിൻ പുരുഷ സഭ
ഭർത്താ ഭോക്തൃ മഹേശ്വര മഹേശ്വരനാണ് എല്ലാ ദേവന്മാർക്കും ദേവനായിട്ടുള്ളവനായിരിക്കുന്നു അന്തര്യാമിയായിട്ടിരിക്കുന്നു എന്നാണ് ശ്രുതികൾ പറയുന്നത് ബുദ്ധ്രഷ്ടാനുമന്താച ഭക്താ ഭോക്തൃ മഹേശ്വര പരമാത്മേതി അപ്യുക്തേ ദേഹസ്മിൻ പുരുഷപര ഭഗവാന്റെ റോൾ അത്രയേ ഉള്ളൂ അതുകൊണ്ടാണ് അധ്യക്ഷൻ എന്ന് പറയാൻ കാരണം ഒന്നിലും കൈയടത്തില്ല കാണുവോൻ അനുമോദിപ്പോൻ ഭർത്താ ഭോക്താവും ഈശ്വരൻ പരമാത്മാവെന്നു മോതും ഉടലിൻ പുരുഷൻ പരം തർജ്ജമ തമ്പുരാൻ്റെ അപ്പോൾ അധ്യക്ഷനെ പോലെ സഭ വിളിച്ചുകൂട്ടുന്നു അല്ലേ സഭ നടത്തുന്നു അല്ലേ സഭ പിരിച്ചുവിടുന്നു പിരിച്ചുവിടാനും അധ്യക്ഷൻ്റെ പെർമിഷൻ വേണം ഒരു സാധനം എടുത്തിട്ട് ചിറ്റിക എടുത്തിട്ട് ടേബിളിൽ മേൽ അടിച്ചിട്ട് വേണം ഡിസോൾവ് മീറ്റിംഗ് ക്ലോസ് എന്ന് തട്ട് കെട്ടണം അത് സംഹാര തട്ടാണത് തട്ടിയാൽ സഭ സംഹരിക്കപ്പെട്ടു എന്നുള്ളതാണ് അപ്പോൾ സഭ വിളിച്ചു കൂട്ടാനും സഭ നടത്താനും സഭ പിരിച്ചു വിടാനും ആരാ അധ്യക്ഷൻ തന്നെ വേണം ആണ് ലോകാധ്യക്ഷൻ എന്ന് വെച്ചാൽ ലോകത്തിലെ എല്ലാ ക്രിയകൾക്കും എല്ലാ കർമ്മങ്ങളും അധ്യക്ഷനായിട്ടിരിക്കുന്നവൻ സൃഷ്ടി സ്ഥിതി സംഹാരം ഇത് മൂന്ന് ക്രിയകളും ചെയ്യുന്നവൻ ഇത് ബാഹ്യലോകത്തിലെ വ്യഷ്ടി എന്താ പറയുക സമഷ്ടിയായിട്ട് നമുക്ക് എടുക്കാം ഇനിയിപ്പോൾ വ്യക്തി രൂപത്തിൽ ഇൻഡിവിജ്വൽ വ്യക്തിപരമായിട്ടുള്ള രൂപത്തിൽ നോക്കുക ലോകാധ്യക്ഷൻ എന്നാ പറഞ്ഞത് ലോകം എന്ന് വെച്ചെങ്കിലും എന്താ വേൾഡ് അതിൻ്റെ ഡെഫിനേഷൻ എന്താ വ്യാകരണം വ്യാഖ്യാനം എന്താ ലോകത്തിൻ്റെ അനുഭവ ക്ഷേത്രം അല്ലേ ഫീൽഡ് ഓഫ് എക്സ്പീരിയൻസ് ആണ് ലോകം എന്ന് പറയുന്നത് അല്ലേ അങ്ങനെയല്ലേ നമ്മളുടെ എക്സ്പീരിയൻസ് ഏതിലാണോ ആ ലോകത്ത് ആ അതിനെ നമ്മൾ ലോകം എന്ന് പറയുന്നു നമ്മളുടെ അനുഭവത്തിനെ നമ്മൾ ലോകം എന്ന് പറയുന്നു ലോകം അങ്ങനെയാണോ നമ്മൾ പറയാം ഭാഷയിലൊക്കെ സിനിമാ ലോകം കമ്പോള ലോകം രാഷ്ട്രീയ ലോകം കലാലോകം എന്നൊക്കെ പറയില്ല നമ്മൾ വേൾഡ് ഓഫ് സ്പോർട്സ് ദ വേൾഡ് ഓഫ് ബ്ലാക്ക് മാർക്കറ്റ് ദി വേൾഡ് ഓഫ് പൊളിറ്റീഷ്യൻസ് ദ വേൾഡ് ഓഫ് പോയറ്റ്സ് എന്നൊക്കെ പറയില്ല നമ്മൾ അപ്പം എന്താ അത് അനുഭവക്ഷേത്രമാണ് അപ്പോൾ ലോകാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ അനുഭവങ്ങൾക്കും ഭഗവാനാണ് അധ്യക്ഷൻ എന്നർത്ഥം അവനവൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും ആരാ സാക്ഷി വഹിക്കുന്നത് ഭഗവാൻ തന്നെ അതുകൊണ്ടാണ് ലോകാധ്യക്ഷ എന്നൊരു പേര് വരാൻ കാരണം മനസ്സിലായോ ഇനി അടുത്ത നാമം നമ്മൾ സുരാധ്യക്ഷ ഐ ഇയാൾ എത്ര ദിക്കിലെ അധ്യക്ഷൻ എത്ര കമ്പനിയിൽ ചെയർമാനാണ് ഇയാൾ അവിടെ ലോകാധ്യക്ഷ പറഞ്ഞു ഇവിടെ സുരാധ്യക്ഷ പറഞ്ഞു ഇത് ഈ സുരാധ്യക്ഷൻ സുര എന്ന് പറഞ്ഞാൽ ആരാ മനസ്സിലായില്ലേ സുര കഴിച്ചവനാണ് സുരന്മാർ സുരയൊഴിച്ചവരാണ് അസുരന്മാർ സുര കഴിച്ചവരെ സുരന്മാരും സുര ഒഴിച്ചവരെ അസുരന്മാരും അല്ലേ അപ്പോൾ ദേവന്മാരാണ് സുര എന്ന് വെച്ചാൽ അർത്ഥം ദേവന്മാരുടെ അധ്യക്ഷൻ മീനിങ് 33 കോടി ദേവന്മാരുടെ അധ്യക്ഷൻ ഇദ്ദേഹമാണ് ഈ നാമം നമ്മൾ വേറെ കണ്ടിട്ടില്ലേ സുരേഷ ശരണം ശർമ്മ അവിടെ സുരേഷ എന്നുള്ള വാക്കുണ്ട് തന്നെയാ ഈ നാമം തന്നെയാണ് അവിടെ അത് വിശദീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ദേവന്മാരായ ലോകപാലകന്മാരെ സൃഷ്ടിക്കുന്നതിന് അതിൻ്റെ കാരണവും അവരുടെ ജീവജാലങ്ങളും മനുഷ്യരുമായുള്ള ബന്ധയോഗം മനുഷ്യരും ദേവന്മാരെയും കൂടി ബന്ധിപ്പിച്ചത് ഭഗവാനാണ് അല്ലേ സഹയജ്ഞപ്രജാ സൃഷ്ട മനുഷ്യന്മാരെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഒരു യജ്ഞ എന്നുള്ളൊരു കോൺസെപ്റ്റ് സൃഷ്ടിച്ചിട്ട് ദേവന്മാരെ സൃഷ്ടിച്ചിട്ട് മനുഷ്യന്മാരോടും ദേവന്മാരോടും പറഞ്ഞു സഹയജ്ഞ പ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി പ്രജാപതി എന്താ പറഞ്ഞത് ഇതാ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഈ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്യാൻ എന്താ തന്നിരിക്കുന്നു യജ്ഞം യജ്ഞ മീൻസ് കോപ്പറേറ്റീവ് എൻഡിവർ ഇത് നിങ്ങൾ അന്യോന്യം നിങ്ങൾക്ക് ശ്രേയസ്കരമായി വരട്ടെ നിങ്ങൾക്ക് എപ്പോഴെല്ലാം ബുദ്ധിമുട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ അവരെ വിളിച്ചോളൂ അവരെ എത്തിക്കോളും ഇവിടെ പക്ഷെ ആകപ്പാടെ നിങ്ങൾ അവർക്ക് ചാപ്പാട് കൊടുക്കണം ചതുർവിധ സദ്യൻ കല്യാണ സദ്യ ഒന്നും കൊടുക്കണ്ട
യാഗങ്ങളും യജ്ഞങ്ങളും കഴിക്കുമ്പോൾ അതിൽ നിന്നുള്ള ഹവിസ് മാത്രം അവർക്ക് കൊടുത്താൽ മതി, അതാണ് അവരുടെ ഭക്ഷണം. അവരത് കഴിച്ചിട്ട് പോഷിപ്പിക്കപ്പെട്ടുള്ളൂ അവരുടെ ശരീരത്തിന്. അങ്ങനെ പോഷിപ്പിക്കപ്പെട്ട ദേവന്മാരെ നിങ്ങളെ രക്ഷിക്കും, നിങ്ങൾ അവരെയും രക്ഷിക്കണം, അവർ നിങ്ങളെയും രക്ഷിക്കണം. ഞാൻ തൻ്റെ പുറം മാന്തം, താൻ എൻ്റെ പുറം മാന്തിക്കും. കോപ്പറേറ്റീവ് എൻ്റെ വേർ, ആദ്യത്തെ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണത്. സഹ യജ്ഞപ്രജാ സൃഷ്ട പുരോവാച പ്രജാപതി ശ്ലോകല്ലേ. അപ്പോൾ മനുഷ്യനും ദേവന്മാരുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ച കാര്യവും നമ്മൾ പറഞ്ഞു. അവരുടെ പ്രവൃത്തി, അതായത് ലോകക്ഷേമത്തിന് ഈ കാലചക്രത്തിൽ വരുന്ന ഋതുക്കൾ ശരിയായി പ്രവർത്തിപ്പിക്കുക അല്ലേ. സ്പ്രിംഗ് സമ്മർ വിൻ്റർ ഓട്ടം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശിശിര വസന്തോ പുനരായാത അല്ലേ. ശിശിരം വസന്തം, സൺസെറ്റ് സൺറൈസ് ഇതൊക്കെ ഇങ്ങനെ അതാത് ഋതുക്കളിൽ ആ സൈക്കിളിൽ ഇങ്ങനെ പോണ്ടേ. ഒക്കെ ദേവന്മാരാണ് ജീവിക്കുന്നത്. ആർക്ക് വേണ്ടിയിട്ട്? മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട്, ജീവജാലങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ സുഖം നോക്കാനായിക്കൊണ്ട്. അതിന് നമ്മളെന്താ റിട്ടേൺ കൊടുക്കേണ്ടത്? ഇടയ്ക്ക് എവിടെയെങ്കിലും യാഗം ഉണ്ടെങ്കിൽ പാഞ്ഞാളോ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് രണ്ട് ഹവിസ് വാരി ആ ഹവി ഇതിലിടുക, ഹോമകുണ്ഡത്തിലിടുക, അത്രേ വേണ്ടോ? നമ്മളതിന് പാഞ്ഞാള കേട്ടാ പാഞ്ഞാളാന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരാണ് നമ്മൾ. ഇതൊക്കെ വേണേ ഇനി വർഷം സമയത്തിന് വേണം, ചൂട് വേണ്ടത്ര വേണം, കാറ്റ് വേണ്ടത്ര വീശണം, ഒക്കെ നമ്മുടെ സൗകര്യത്തിന്. നമ്മുടെ ടെമ്പറേച്ചർ കൂടാൻ പാടില്ല, ടെമ്പറേച്ചർ കുറയാൻ പാടില്ല, എപ്പോഴും ഇങ്ങനെ നോർമൽ ടെമ്പറേച്ചറും പ്രഷറായിട്ട് ഇങ്ങനെ നിൽക്കണം നേച്ചർ മുഴുവൻ സദാസമയത്തും. അധികം മഴ പാടില്ല, അധികം വെയിൽ പാടില്ല. ആ എന്നാ ഒന്നോ പാഞ്ഞാൽ വഴി പോവോ? ഏയ്, അത് നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്താ സെക്യുലർ? അതൊക്കെ മതത്തിനെ കുറിച്ച് വാദിച്ചു പോകണവരുടെ മൂരാച്ചിത്വമല്ല അതൊക്കെ. അതൊന്നും നമുക്ക് ബന്ധമില്ല. അങ്ങനെയാണ് നമ്മുടെ പോക്ക്. അപ്പൊ ആ വ്യവസ്ഥകളെല്ലാം ഭഗവാൻ ക്രമീകരിച്ചിരിക്കുന്നു. ഈ കാലചക്രത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഋതുക്കളെ ശരിയായ രീതിയിൽ ശാസിച്ച് പ്രവർത്തിപ്പിക്കുക, എല്ലാം ശരിയായി നടക്കുന്നില്ല എന്ന് നിരീക്ഷിക്കുക, വെറും ഒരു സാക്ഷിഭാവത്തിൽ ഇങ്ങനെ നിൽക്കുക എല്ലാം അറിഞ്ഞിട്ട്. അതുപോലെ തന്നെ ഒരു നല്ല നേതാവ് എന്ന നിലയ്ക്ക് ദൈത്യന്മാരിൽ നിന്ന് അവർക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ ഈ ദേവന്മാർക്ക് അക്രമം വന്നു കഴിഞ്ഞാൽ ഇവരുടെ നേതാവ് എന്നുള്ള നിലയ്ക്ക്, ഇവരുടെ രാജാവ് എന്നുള്ള നിലയ്ക്ക് അവരെ വേണ്ടത്ര സംരക്ഷിക്കുക. ദേവകാര്യ സമുദ്യതാം, ദേവകൾക്ക് വല്ല കാര്യങ്ങളും അത്യാവശ്യം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു എമർജൻസി വന്ന് എവിടുന്നോ പാകിസ്ഥാനിനോ ചൈനയിൽനിന്നോ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കുക. ഏതെങ്കിലും രാക്ഷസന്മാർ തപസ് ചെയ്തിട്ട് അന്തം കൊന്തുള്ളേണ്ട വരവും കൊടുക്കുന്നു നമ്മുടെ ആൾക്കാരെ, ആ വരവും കൊണ്ടുവന്നിട്ട് നേരം കടിച്ച് അടും. ഇന്ദ്രനെ പിടിച്ച് പോക്കറ്റിലാക്കാൻ, അല്ലെങ്കിൽ വരനെ പിടിച്ച് പോക്കറ്റിലാക്കാൻ അല്ലേ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഭഗവാൻ തന്നെ അവതാരം എടുത്തിട്ട് ഇതൊക്കെ വന്നിട്ട് ആകെ ഒരു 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 ശുദ്ധികലശം നടത്തിയിട്ട് വേണം തിരിച്ചു പോകാൻ. ഇതൊക്കെ ഭഗവാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാ യജ്ഞ സാക്ഷിഭാവമാണ്, ഇനി ഒന്നിലും ഇടപെടില്ല. അതേ സമയത്ത് വേറൊരു കാര്യം നടത്തേണ്ട അദ്ദേഹം, അതുകൊണ്ട് അതും എടുക്കനാ. ഇതിപ്പോൾ ഇവരെ രക്ഷിക്കണു, അത് കാര്യം ശരിയാ. പക്ഷെ ചില സമയത്ത് അവരെ ശിക്ഷിക്കും ചെയ്യും. ഈ സുഖമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടേ എല്ലാ സമയത്തും പണ്ടൊക്കെ പൊള്ളല്ലാട്ടോ, നല്ല ഭക്ഷണം കിട്ടുമ്പോഴേ, നെയ്യ് പാല് തൈര് മോര് നല്ല നല്ല ഹവിസ്സുകൾ, ധ്യാനം ധാന്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ഹവിസിലിട്ട് കൊടുക്കല്ലേ ഭക്ഷണത്തിന്. തേൻ മധുരമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് അവരുടെ ഭക്ഷണേ. ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെയാണ് ഭക്ഷണം ഹവിസ് കൂടെ, യാഗത്തു കൂടെ, യജ്ഞത്തു കൂടെ. അപ്പോൾ തിന്ന് കൊഴുത്തിട്ട് വലിയ പണിയൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു അഹങ്കാരം വരുത്ര ദേവന്മാർക്ക്, ഹൈ ഞങ്ങൾ ആരാ കോളറൊക്കെ ഒന്ന് പൊക്കിയേ, ചൊറച്ചൊരഹങ്കാരം മനസ്സിൽ വരുന്നതാണ്. അങ്ങനെ ഈ അധികാരമത്ത് പിടിച്ചിട്ട് അഹങ്കാരം കൂടുമ്പോൾ അവർക്കെതിരെ ഡിസിപ്ലിൻ റിയാക്ഷൻ എടുക്കാൻ ഭഗവാൻ ഒരു മടിയില്ല. അതായത് ഇന്ദ്രനല്ല ചന്ദ്രനല്ല ആരായാലും ശരി,
എവിടെങ്കിലും തെറ്റ് കണ്ട ഒരു അഹങ്കാരമെല്ലാം കടന്നു കൂടിയിട്ടുണ്ടെന്ന് ഇവർക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള സൗമ്യഭാവത്തിൽ പൂവമ്പഴത്തിൽ മുട്ടുസൂചി ഇറക്കണ പോലെ മെല്ലെ ഭഗവാൻ കൊണ്ടിട്ട് ഒരാപ്പ് വയ്ക്കും. അത് ഡിസിപ്ലിനറി ആക്ഷനാണ്. ഒരു ലീഡറുടെ കടമല്ലേ, രക്ഷിച്ചാൽ മാത്രം പോരല്ലോ, ശിക്ഷിക്കും വേണ്ടേ? ശാസന നടപടികൾ എന്താ വെച്ചാൽ അത് എടുക്കും ചെയ്യും. എത്രയോ നൂറുകണക്കിന് കഥാപുരാണ ഈ കഥ ഈ പുരാണങ്ങളിലുണ്ട് അതിനെക്കുറിച്ചല്ലേ, ഇല്ലേ? എത്രയോ കഥകളുണ്ട്. അയാളുടെ ഗർവ് തീർത്തു, ഇയാളുടെ ഗർവ് തീർത്തു, ദുർവാസാവിൻ്റെ ഗർവ് തീർത്തു, ഗരുഡൻ്റെ ഗർവം തീർത്തു, അർജുനൻ്റെ അർജുനൻ്റെ അല്ല ഹനുമാൻ്റെ ഗർവ് തീർത്തു. അങ്ങനെ എത്രയോ കഥകൾ നമുക്ക് പുരാണങ്ങളിലുണ്ട്. അതൊക്കെ അതാണ്. ഇനിയിപ്പോൾ ഇതും നമ്മൾ വ്യക്തിപരമായിട്ട് നോക്കുകയൊക്കെയാണ്. സമഷ്ടിഭാവത്തിലാണ് അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത്. വ്യഷ്ടിഭാവത്തിൽ നോക്കിയാൽ നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലെ ശ്രേയസ്സിന് വിപരീതമായിട്ട് നികൃഷ്ട ചിന്തകൾ ആയിരിക്കുന്ന ആസുരിക ഭാവങ്ങൾ നമ്മെ ആക്രമിക്കുമ്പോൾ സുരാധ്യക്ഷനായ മഹാവിഷ്ണു തന്നെ ശരണം പ്രാപിക്കേ നോക്കുകയുള്ളൂ. ദേവന്മാരെന്ന് വെച്ചെങ്കിൽ ആരാ? ജ്യോത് ജ്യുത് ജ്യുത് ഇല്യൂമിനേറ്റർ, പ്രകാശിപ്പിക്കുന്നവനാണ് ദേവന്മാർ. അപ്പോൾ സൂര്യനും ചന്ദ്രനും കാറ്റും ഇതൊക്കെ പ്രകാശിപ്പിക്കുന്നവർ, നമുക്ക് പ്രകാശം തരുന്നവരാണ് അവർ. അതുകൊണ്ടാണ് അവരെ ദേവന്മാരെ, ദ്യുതി ദേവന്മാരെന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ശരീരത്തിലും ദേവന്മാരുണ്ട്. നമുക്ക് പ്രചോദനം തരുന്നത് ആരാ? നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും. മനസ്സും ബുദ്ധിയും ഒന്നിച്ച് ചിത്തമാക്കാം. അപ്പോൾ ഈ അഞ്ചും പ്ലസ് വൺ ആറ്, ഈ ആറ് ദേവന്മാരാണ് നമ്മളുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഈ ദേവന്മാർക്ക് ഏതെങ്കിലും രൂപത്തിൽ ആസുര ശക്തികളായിരിക്കുന്ന കാമക്രോധ ലോഭമോഹ മത മത്സര്യങ്ങൾ വന്നിട്ട് ഇടയ്ക്ക് പിടിപെടുകയാണെങ്കിൽ അതിനെ നശിപ്പിക്കാനും എന്താ വഴി? ഭഗവാനെ സ്മരിക്കുക തന്നെ. ഈശ്വര സ്മരണ തന്നെ ആ സമയത്ത് പറ്റുള്ളൂ. അല്ലേ പറഞ്ഞ ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് വേദം കൊണ്ടോടി എന്നൊക്കെ പറയണത് എന്താ അതിൻ്റെ തത്വം? അത് നമ്മളുടെ അറിവ്, നമ്മളുടെ ജ്ഞാനം വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് പ്രവർത്തിക്കാതിരിക്കാനുള്ള ഉപായങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ കാമക്രോധ ലോഭമോഹങ്ങൾ വരും. നമ്മളുടെ അറിവ്, സ്വതസിദ്ധമായിട്ടുള്ള അറിവ്, ബ്രഹ്മാവിൻ്റെ കയ്യിലെ വേദം പോലെ നമുക്കൊരു അറിവുണ്ട്, മനുഷ്യൻ എന്നുള്ള രീതിയിലൊരു അറിവുണ്ട്. ആ അറിവാണ് നമുക്ക് ജ്ഞാനം എന്ന് പറയുന്നത്. അതൊരു വലിയൊരു ഒരു എന്താ പറയുക, മൂല്യം കണക്കാക്കാൻ പറ്റാത്തൊരു രത്നമാണത്. അതിനെയാണ് അതിനെ വിവേക ചൂടാമണി എന്ന് പറയുന്നത്. വിവേകം, ഡിസ്ക്രിമിനേഷൻ, ക്രസ്റ്റ് ജ്വൽ ഓഫ് ഡിസ്ക്രിമിനേഷൻ, അത് നമ്മളുടെ എല്ലാവരിലും ഉണ്ട്. അതിനെ തട്ടിക്കൊണ്ടു പോകാനാണ് ഈ ഷഡ്വൈരികളെല്ലാവരും വന്നിങ്ങനെ പെരുന്ത് കാക്കക്കുഞ്ഞിനെ ചുറ്റും റാന്തണ പോലെ, റാഞ്ചണ പോലെ അങ്ങനെ ചുറ്റും നമ്മളെ വട്ടം തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ്, എപ്പോഴാണ് ലാൻഡ് ചെയ്യാൻ പറ്റുകയെന്നറിയില്ല, അങ്ങനെ ലാൻഡ് ചെയ്തിട്ട് ഇതും കൊണ്ടൊരു ഓട്ടം വിടും. ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് വേദങ്ങൾ രാക്ഷസം കൊണ്ട് ഓടിയ പോലെ. കയ്യിൽ നിന്ന് നമുക്ക് ജ്ഞാനം പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ മനുഷ്യൻ ഇതിനെ കൊള്ളുകയെന്ന്. ധ്യായതേ വിഷയാൻപുംസ സംഘസ്ഥേ ശുഭജായതേ സംഘാത് സംജായതേ കാമ കാമ ക്രോധോഭിജായതേ ക്രോധാത്ഭവതി സമ്മോഹം സമ്മോഹാത് സ്മൃതിവിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശ ബുദ്ധിനാശാത് പ്രണശ്യതി. ബുദ്ധി നശിക്കപ്പെട്ടാൽ പ്രണശ്യതി, വിശേഷപ്പെട്ട നാശം വരും നമുക്ക്, കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ രാക്ഷസന്മാരിൽ നിന്ന് ആരാ രക്ഷിക്കുക? നമ്മളെ ഭഗവാൻ തന്നെ. കാമക്രോധശ്ച ലോഭശ്ച ദേഹേ തിഷ്ഠതി തസ്കര, ശരീരത്തിൽ നിന്ന് ഉണ്ട കൂട്ടാ അവര്, ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാമം ക്രോധം ലോഭം മോഹം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ, കാമക്രോധശ്ച ലോഭശ്ച ദേഹേ തിഷ്ഠതി തസ്കര, എന്തിനാ അവരിവിടെ കളഞ്ഞു വട്ടം കൂടിയിരിക്കുന്നത്? ജ്ഞാനരത്നാപഹാരായ, അവർക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് ജ്ഞാനരത്നത്തിനെ മോഷ്ടിക്കണം. ജ്ഞാനരത്നാപഹാരായ
കള്ളൻ കപ്പലിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ശങ്കരൻ പറയാണ് തസ്മാത് ജാഗ്രത ജാഗ്രത, സൂക്ഷിക്കണേ സൂക്ഷിക്കണേ, ഓരോ സ്റ്റെപ്പിലും സൂക്ഷിക്കണം. എപ്പോഴാവും തട്ടിക്കൊണ്ട് പോകാന്നറിയില്ല, ഒന്ന് കണ്ണടച്ചാൽ മതി പിന്നെ സാധനം കിട്ടില്ല. പിന്നെ അവതാരം വന്നിട്ട് സമുദ്രത്തിൻ്റെ അടിയിലൊക്കെ പോയിട്ട് അവനെ പിടിച്ചു കൊണ്ടിരൊക്കെ വേണം, അതൊക്കെ വലിയ മെനക്കെടാ. അപ്പോൾ അതിലും ഭേദം നമ്മൾ സൂക്ഷിച്ച് വയ്ക്കല്ലേ, ഈ ഷഡ്വൈരികൾക്ക് പിടി കൊടുക്കാണ്ട് അവർ ഈ ശരീരത്തിൽ നിന്ന് പോവില്ല. അപ്പോൾ അവർ ആ നിലയ്ക്ക് നിർത്തുക. വീട്ടിൽ കള്ളുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ നമുക്ക് ബുദ്ധിമുട്ട്? സൂക്ഷിച്ച് നടക്കാലോ, പെരുമാറ്റമൊക്കെ സൂക്ഷിച്ചിട്ട് മതിയല്ലോ. ഒരു പരിധിവരെ കടുപ്പിച്ചാൽ പോരെ, വേണം. അവരില്ലാണ്ട് പറ്റില്ല, വീട്ടിൽ പണിക്കാരില്ലാണ്ട് പറ്റില്ലല്ലോ. ആ പണിക്കാർ നിന്നോട്ടെ, പക്ഷെ അവരെയൊക്കെ ആവശ്യമില്ലാത്ത ദിക്കിലേക്കൊക്കെ വലിച്ചു കൊണ്ട് പോകണം എന്തിനാ? അപ്പോൾ അങ്ങനെ ഒരർത്ഥത്തിൽ വരാനർത്ഥം അതും ഉണ്ട്. ആ അർത്ഥത്തിൽ അദ്ദേഹം സുരാധ്യക്ഷനാണ്. അപ്പോൾ ലോകാധ്യക്ഷൻ എന്ന് പറഞ്ഞു, സുരാധ്യക്ഷൻ അവിടെ ലോകത്തിന് അനുഭവങ്ങളെ അധ്യക്ഷനായിരിക്കുന്നവൻ, ഇവിടെ ദേവന്മാർക്ക് അധ്യക്ഷനായിരിക്കുന്നു. ദേവന്മാർ മീനിങ് ദാറ്റ് വിച്ച് ഇല്യൂമിനേറ്റ്സ്, എല്ലാ ഇല്യൂമിനേറ്റേഴ്സും. നമ്മളുടെ ശരീരത്തിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ജ്ഞാനേന്ദ്രിയങ്ങളും ചിത്തവും മനസ്സും ബുദ്ധിയും, മനസ്സിലായോ? അപ്പം അതാണ് സുരാധ്യക്ഷ എന്നുള്ള നാമം. അതവിടെ നമുക്ക് ഇതോടുകൂടി ഇപ്പം തൽക്കാലം നിർത്താം. ലളിത സഹസ്രനാമത്തിലും കാണാം കേട്ടോ, സുരാധ്യക്ഷ എന്ന് കാണില്ല, സുരനായിക എന്ന് കാണാം. സുരന്മാരുടെ നായിക, അധ്യക്ഷനും നായികയൊക്കെ ഒന്ന് തന്നെയാണല്ലോ. സുമുഖി നളിനി സുഭ്രു ശോഭന സുരനായിക അല്ലേ ആ വാക്ക്? ആ നാമം കേട്ടിട്ടില്ലേ? എല്ലാവർക്കും പരിചയമുള്ള നാമല്ലേ അത്? അപ്പോൾ സുമുഖി നളിനി സുഭ്രു ശോഭന സുരനായിക, ഈ സുരനായിക തന്നെയാണ് സുരാധ്യക്ഷ എന്ന് ഭഗവാനെ അവിടെ വിളിക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നാളെ മറ്റ് അടുത്ത വരുന്ന നാമം നമുക്ക് നോക്കാം. ഹരി ഓം. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമദുച്യതേ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഭവാനേ കൃഷ്ണ ഗുരുവായൂരപ്പാ.